Hi guys, welcome back to our channel Comic Hunter. Appa guys, nammude innathe video endu nuchu nammude Spider-Man No Way Home inde randamathe trailer description ennu parangittu oru sambhavam korcha naal munpu ippo trending aayikondirikkana. Appa ee oru sambhavathinattu kore kaaryangal vannittundu. Appa aa oru sambhavam vaayichu nokkittullavarkku ariya. Appa endayalum guys, idhe kanakkenne 100% nammal randamathe trailer kaanunna ottum pradheeshikkarathu. Chalappo idinu chalappo correct idanakkenne vannekkan chalappo idu polum illayirikkan chalappo edake oru 50% similarity mathrame ee oru description kaanan chance ullu. Appa endayalum njan 100% parayunnilla idanakkenne varan povu. Pentru că am arătat în acest video, iar descrierea în dânsul parerii de lângă, iar descrierea ei în dacă vrei să ambele iar trailerul cani cam bovan, am arătat în acest video de detaliat în detaliu parerii bovan. Apoi, guys, în dânsul am arătat video startând în numele canalului subscribe am arătat că de vor în tăia când bell icon gurând nu orla nebule dita. Ne apoi doar la puțe video startând în numele notificator ne rim. Pam cotând în samengala am arătat video startăm. Adun din erătu parandar sambonu ce niște guys, amândoi randamte trailerile veream voanan de are descrierea ni codatetorilor corecte sambonul mătră erătu paranul a dat de cani cam bunari main eventi mătră erătu cani cam paranul de banata adun din erătu parandar sambonu ce niște amândoi first trailerile cândan că ne amândoi Doctor Octopus inde o extended scene aia eri trailerile cani cam erătu paranul a dat de amândoi Doctor Octopusum adu vala ne amândoi Tom Holland Spiderman erătu conversation scene amândoi eri trailerile cândan bătuindu paranul de apoi dar im amândoi Tom Holland inde Spiderman inde Doctor Octopus erătu conversation în delivery parati ca nu la variu, nu urșa mea orpana, dar nimbu manatul la teorie nu arăinde, amada, hello Peter nu arăinde dialog unde la, apar dialog unde amada Toby Maguire Spiderman ora parai de naca, fan teorie sunt carei la condare, na adun ala cani chance unde na ala cartel unde nu parai nici la, apar angani de scene ieri trailer ca nici unde parai nu unda, dar de unde dialog a carei la unde parai nici la engilem, amada Doctor Octopus ma doare, amada Tom Holland Spiderman ora conversation scene, amuk ieri trailer ca nu betu nu parai nu unde, adu gani te matter scene nu arăinde, amada William Defoe unde Green Goblin nu arăinde character ne ieri ഈ ട്രെയിലറിൽ തന്നെ കാണിക്കുന്നു പറയുന്നുണ്ട് അനത്ത് കാണിക്കുന്നു പറയുന്ന ആ ഒരു വെർഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സാം റെയ്മി യൂണിവേഴ്സ് കണ്ടിട്ടുള്ള ആ ഒരു വെർഷനല്ല തന്നെയാണ് പക്ഷേ നമ്മൾക്ക് കോസ്റ്റ്യൂമിലും കുറച്ച് വ്യത്യാസം കാണാൻ പോകുന്നു അതേപോലെ നമ്മൾ ആ ഒരു ഹെൽമറ്റ് അല്ലാത്ത ഒരു ലുക്കിലാണ് നമുക്ക് ഈ ഒരു ഗ്രീൻ ഗോബ്ലിനെ ഈ ഒരു ട്രെയിലറിൽ കാണിക്കാൻ പോകുന്നതെന്ന് എടുത്ത് പറയുന്നുണ്ട് അതായത് നമ്മുടെ വില്യൻ ഡെഫോന്റെ ഗ്രീൻ ഗോബ്ലിനെ ഫസ്റ്റ് ലുക്ക് ആയിട്ട് നമുക്ക് ഈ ഒരു ട്രെയിലർ തന്നെ കാണിച്ചു തരുമെന്ന് എടുത്ത് പറയുന്നുണ്ട് അപ്പോൾ എന്തായാലും ഇതിനകത്ത് ഒരു ഫൈറ്റ് സീക്വൻസ് അതായത് നമ്മൾ നേരത്തെ ഫസ്റ്റ് ട്രെയിലറിൽ കണ്ടിട്ടുള്ള ആ ഒരു സീൻ തന്നെയാണ് അതായത് ആ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഗ്രീൻ ഗോബ്ലിനെ കാണിക്കാൻ പോകുന്നതെന്നും പറയുന്നുണ്ട് അതായത് ആ ഒരു ബ്രിഡ്ജിന്റെ മണ്ട വെച്ചിട്ടാണ് നമ്മുടെ ഡോക്ടർ ഒക്ടോപസിന്റെ ആ ഒരു എൻട്രി നമ്മൾ ഫസ്റ്റ് ട്രെയിലറിൽ കണ്ടിട്ടുള്ള അപ്പോൾ ആ ഒരു സെയിം ലൊക്കേഷനിൽ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് ട്രെയിലറിൽ തന്നെ നമ്മുടെ ഗ്രീൻ ഗോബ്ലിന്റെ പംകിൻ ബോംബ് വന്ന് വീടിനെ നമ്മളും കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ഒരു സെയിം ലൊക്കേഷനിൽ തന്നെയാണ് നമ്മുടെ ഗ്രീൻ ഗോബ്ലിനെ ഈ രണ്ടാമത്തെ ട്രെയിലറിൽ കാണിക്കാൻ പോകുന്നതെന്ന് എടുത്ത് പറയുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കാൻ പോകുന്ന ഒരു സീൻ എന്ന് പറയുന്നത് നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചും മാജിക് അതായത് ആ ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്യുന്ന നമ്മളൊരു സീൻ കണ്ടിട്ടുണ്ടായിരുന്നു അപ്പം ഈ രണ്ടാമത്തെ ട്രെയിലർ ആ ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു എക്സ്റ്റൻഡ് വേർഷൻ ആയിട്ട് നമുക്ക് ഈ രണ്ടാമത്തെ ട്രെയിലർ കാണിച്ചു തരുമെന്നും പറയുന്നുണ്ട് അപ്പോൾ ഗൈസ് ഈ ഒരു സ്പെല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരും പറയുന്നത് എല്ലാവരുടെയും ഫാൻ തിയറിയിൽ നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ ഈ ഒരു സ്പെല്ല് കാരണമാണ് ഈ ഒരു മൾട്ടിവേഴ്സ് ആക്സസ് ആവുന്നതാണ് എല്ലാവരും പറയുന്നത് സത്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കാനുള്ളൊരു ചാൻസ് എനിക്ക് 100% തോന്നുന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മൾട്ടിവേഴ്സ് എന്നുള്ള അതായത് ഈ ഒരു ട്രെയിലർ നമ്മൾ ആ ഒരു തിയറി അതായത് ഫാൻ തിയറി കൊണ്ടുവരുന്നതിൽ നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സംഭവം കാണിച്ചു വെച്ചേക്കുന്നത് സത്യത്തിൽ ഈ ഒരു നമ്മുടെ സ്പൈഡർമാൻ ആണ് അതായത് പീറ്റർ പാർക്കറാണ് സ്പൈഡർമാൻ ഉള്ള സംഭവം വേൾഡിൽ നിന്ന് എല്ലാവരുടെ നിന്ന് മറപ്പിക്കുന്ന അതായത് എല്ലാവരെയും മറക്കുന്ന ആ ഒരു സംഭവം ആ ഒരു സ്പെല്ല് കാസ്റ്റ് ചെയ്യുന്നതിലൂടെ എല്ലാം മൾട്ടിവേഴ്സ് ആക്സസ് ആവാൻ പോകുന്നതെന്നുള്ള കാര്യം 100% ഉറപ്പാണ് കാരണം നമ്മുടെ വെനം ലെഡ് ഡെർബി കാർണേജ് എന്ന് പറയുന്ന ആ ഒരു മൂവിയുടെ പോസ്റ്റ് ക്രെഡിറ്റ് സീനുമായിട്ട് നല്ല രീതിക്ക് കണക്ഷൻ ഉണ്ട് അപ്പം ആ ഒരു പോസ്റ്റ് ക്രെഡിറ്റ്സിൻ്റെ ആ ഒരു ബ്രേക്ക് ഡൗൺ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം അപ്പം എന്തായാലും നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ സ്പെല്ല് കാസ്റ്റ് കാരണമല്ല 100% ഉറപ്പ് അതായത് ഈ ഒരു മൾട്ടിവേഴ്സ് ആക്സസ് ആവാൻ പോകുന്നതെന്നുള്ള ഒരു 100% ഉറപ്പാണ് അത് കഴിഞ്ഞിട്ട് ഗൈസ് അതിനെപ്പറ്റി നമുക്ക് ആ സെപ്പറേറ്റ് വീഡിയോ തന്നെ സംസാരിക്കാം പിന്നീട് ഗൈസ് നമ്മൾ ഈ ഒരു ട്രെയിലറിൽ കാണാൻ പോകുന്ന മറ്റൊരു സീൻ എന്ന് പറയുന്നത് നമ്മുടെ സിനിസ്റ്റർ സിക്സ് അതായത് ഈ ആറ് വില്ലന്മാരെ നമുക്ക് ഈ ഒരു ട്രെയിലർ എടുത്ത് കാണിക്കുക അതായത് അവരുടെ ഒരു ടീമപ്പ് തന്നെ നമുക്ക് ഈ ഒരു ട്രെയിലറിൽ കാണിക്കുമെന്ന് പറയുന്നുണ്ട് അതേപോലെ തന്നെ നമ്മുടെ സാങ്ക്ടം അതായത് നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെ സാങ്ക്ടം അതായത് അണ്ടർഗ്രൗണ്ട് ഫ്ലോറിനകത്ത് നമ്മുടെ ഈ സിനിസ്റ്റർ സിക്സ് അതായത് ആറ് വില്ലന്മാരെയും ലോക്ക് ചെയ്തിട്ടേക്കുന്ന ഒരു സീനും കാണിക്കും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആറ് വില്ലന്മാരെ ടീമപ്പായിട്ട് നിൽക്കുന്ന ഒരു സീനും കാണിക്കുമെന്ന് പറയുന്നുണ്ട് അപ്പം ഈ ഒരു ടീമിനകത്ത് കാണാൻ പോകുന്ന വില്ലന്മാരെ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കുറച്ച് പേരും അതുപോലെ തന്നെ പുതിയ രണ്ട് ക്യാരക്ടേഴ്സിനെയും പറയുന്നുണ്ട് ഇത് 100% വരാൻ ചാൻസ് ഇല്ല അതായത് ഗ്രീൻ ഗോബ്ലിൻ എലക്ട്രോ സാൻഡ്മാൻ ലിസ ഡോക്ടർ ഒക്ടോപസ് അതുപോലെ തന്നെ സ്കോർപ്പിയനും റൈനോ എന്ന് പറഞ്ഞ രണ്ട് ക്യാരക്ടറും കൂടെ ഈ ഒരു ടീമിൽ കാണിക്കുമെന്നും പറയുന്നുണ്ട് അപ്പം നമുക്ക് ഒരു ഡൗട്ട് വരും അതായത് നമ്മുടെ വെനം ഇപ്പോൾ ഓൾറെഡി എം സി യു തന്നെയാണെന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അപ്പം വെനം ഈ ഒരു ലിസ്റ്റിൽ വരുത്തില്ല എന്നൊരു ഡൗട്ട് ഉണ്ട് അപ്പം വെനം എന്തായാലും ഗൈസ് നമ്മുടെ ഒരു സിനിസ്റ്റർ സിക്സിൻ്റെ കൂടെ വരുത്തില്ല അതെന്തായാലും ഒരു അതായത് ആൻറ്റി ഹീറോ ടൈപ്പ് ക്യാരക്ടർ ആയതുകൊണ്ട് എന്തായാലും നമ്മുടെ സ്പൈഡർമാൻ എതിരെ വരാനുള്ള ചാൻസ് ഇല്ല മിക്കവാറും നമ്മുടെ
സ്പൈഡർമാൻ ഹെൽപ്പ് ചെയ്യാനുള്ള ചാൻസേ കാണുന്നുള്ളൂ. എന്തായാലും നമ്മുടെ ബെനത്തിനെ ഒരു മൂവിൽ കാണാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു മൂവിൽ ക്യാമിയോ റോളിലെങ്കിലും നമ്മുടെ ബെനത്തിനെ എഡി ബ്രോക്കിനെ കാണിക്കുന്നുള്ള ഒരു 100% ഉറപ്പാണ്. അപ്പം ഈ ഒരു ലിസ്റ്റിൽ ഇത്രയും പേരാണ് നമ്മുടെ സിനിസ്റ്റർ സിക്സിലുള്ള ഈ ഒരു ട്രെയിലർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് എനിക്ക് തോന്നുന്നു മിക്കറി സ്കോർപ്പിയനും റൈനോയുടെ കാര്യത്തിൽ എനിക്ക് അത്ര വലിയ ഉറപ്പില്ല. സ്കോർപ്പിയൻ വരാനുള്ള ചാൻസ് ഉണ്ട്, പക്ഷേ റൈനോയുടെ കാര്യം ഉറപ്പില്ല. ഈ റൈനോ എന്ന് പറയുന്നത് ക്യാരക്ടർ നമ്മൾ ഈ ഒരു ട്രെയിലർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ അമേസിംഗ് സ്പൈഡർമാൻ സെക്കൻഡ് പാർട്ട് മുഖ്യത്തിൽ ലാസ്റ്റ് ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള ആ ഒരു സെയിം റൈനോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് നമ്മൾ ഈ ഒരു ട്രെയിലറിനകത്തും കാണിക്കാൻ പോകുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാനിരിക്കുക. അപ്പോൾ ഗൈസ് ഇതിനകത്ത് ഇത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ എപ്പിക് സീൻ, അതായത് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു സീൻ എന്ന് പറയുന്നത് നമ്മുടെ മൂന്ന് സ്പൈഡർമാൻമാരെയും കാണിക്കുന്ന ഒരു സീനാണ്. അതായത് ഇപ്പം ഈ ഒരു ട്രെയിലർ കാണിക്കാൻ പോകുന്ന ഒരു സ്റ്റൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു ട്രെയിലർ മൊത്തം കാണിച്ച് കഴിഞ്ഞിട്ട് സ്പൈഡർമാൻ നോ വേ ഹോം ടൈറ്റിൽ വരും. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻ കണക്ക ട്രെയിലറിൽ ഇങ്ങനെ എല്ലാം നമ്മുടെ മാർവലിലെ മിക്ക പടത്തിലും കണ്ടിട്ടുണ്ട്. അതേപോലെ കാണിക്കാൻ പോകുന്നൊരു സീനാണ് നമ്മുടെ ഈ ഒരു മൂന്ന് സ്പൈഡർമാൻ്റെ ആ ഒരു ടീം അപ്പ് സീൻ എന്ന് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ടോബി മെഗ്വയറിൻ്റെ ആൻഡ്രൂ ഗാർഫീൽഡിൻ്റെയും ആ ഒരു അപ്പിയറൻസ് ഈ ഒരു ട്രെയിലറിൽ കാണിക്കും. പക്ഷേ അവരെല്ലാവരും മാസ്ക് ഇട്ടിട്ടുള്ള ഒരു വെർഷൻ ആയിരിക്കും കാണിക്കാൻ പോകുന്നത്, അവരുടെ ഫേസ് റിവീൽ ചെയ്യത്തില്ല. അപ്പോൾ എന്തായാലും മൂന്ന് സ്പൈഡർമാനെ കാണിക്കുമെന്നും പറയുന്നുണ്ട്. ചിലർ പറയുന്നത് ഇങ്ങനെയുള്ള വരാനുള്ള ചാൻസ് ഇല്ല, ചിലപ്പോൾ ഈ ട്രെയിലർ രണ്ട് സ്പൈഡർമാനെ കാണിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാനിരിക്കാം. അപ്പോൾ ട്രെയിലർ റിലീസ് ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിറയെ ഫാൻ തിയറീസ് റൂമേഴ്സും ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഇപ്പോൾ ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന നവംബറിന് ശേഷം, അതായത് ഇറ്റേണൽസ് എന്ന് പറഞ്ഞ മൂവിക്ക് റിലീസ് ശേഷമേ മിക്കവാറും നോവേമിൻ്റെ ട്രെയിലർ വരാനുള്ള ചാൻസ് ഉള്ളു. പിന്നെ അഥവാ ഇനി മുമ്പ് അങ്ങനെ വരുവാണെങ്കിൽ മിക്കവാറും ഒക്ടോബർ 23-24 എന്ന് പറഞ്ഞ ഡേറ്റ് ഞാൻ കഴിഞ്ഞ 1-2 വീഡിയോ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് തന്നെ ഇരിക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ സ്പൈഡർമാൻ നോവേമുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സീൻസുകൾ ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്, ഞാൻ കൂടുതലൊന്നും എടുത്ത് പറഞ്ഞില്ല. കാരണം ഇപ്പോൾ വീഡിയോ ചെയ്യാൻ ഒട്ടും സമയം കിട്ടുന്നില്ല, ക്ലാസ്സും അതും ഇതൊക്കെ ആയതുകൊണ്ട് എപ്പോഴും വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ഒരു 5 മിനിറ്റിൽ ഈ ഒരു വീഡിയോ നിർത്താൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ നോവേമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫാൻ തിയറീസ് കാര്യങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ മറക്കാതെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വേറെ ചിന്തണക്ക സ്പൈഡർമാൻ നോവേമുമായിട്ട് ബന്ധപ്പെട്ട് ഫാൻ തിയറീസിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്യുമ്പം അതിനകത്ത് നിങ്ങളുടെ ഒരു കമൻറ്റ് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് അത് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ എന്തായാലും ഗൈസ് ഇതുപോലുള്ള മാർവൽ ഡിസി ഹോളിവുഡ് അപ്ഡേറ്റ്സിലോട്ടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ തന്നെ താഴെ കിടന്ന ബെല്ലൈക്കണം കൂടെ ഒന്ന് ഓൾ എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ ഇപ്പോൾ ഇതുവരെയുള്ള പുതിയ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ കണ്ടെത്തണം വരെ എല്ലാവർക്കും ബൈ ഗൈസ്.